നമസ്കാരം. വൺ ഇന്ത്യ മലയാളം. മഹാപ്രളയത്തിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന 70,000-ലേറെ ആളുകളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് മത്സ്യത്തൊഴിലാളികളായിരുന്നു. കേരളത്തിന്റെ സൈന്യം എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ധീരതയെ തിരുവനന്തപുരത്ത് വെച്ച് കേരള സർക്കാർ ഇപ്പോൾ ആദരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന അതിവിപുലമായ സദസ്സാണ് കടലിന്റെ മക്കളെ ആദരിക്കാൻ ഒത്തുചേർന്നത്. ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് കഴിഞ്ഞത്. ആ ദുരന്തത്തെ അതിജീവിക്കുന്നതിൽ മത്സ്യത്തൊഴിലാളികൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ബോട്ടുകൾ എത്തും മുമ്പ് തന്നെ വെള്ളത്തിലിറങ്ങി മുൻപിൽ നോക്കാതെ രക്ഷാപ്രവർത്തനം നടത്തിയ മത്സ്യത്തൊഴിലാളികൾ പ്രളയബാധിതർക്ക് വലിയ ആത്മവിശ്വാസം നൽകി. ധീരരായ മത്സ്യത്തൊഴിലാളികൾക്ക് ബിഗ് സല്യൂട്ട് അർപ്പിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രക്ഷാപ്രവർത്തനം വിജയിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാന ഘടകമായി മത്സ്യത്തൊഴിലാളികൾ മാറിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സേനകളും അതിന്റെ തലവന്മാരും ഇക്കാര്യം സമ്മതിച്ചതാണ്. ഇത് നമ്മുടെ നാടിന്റെ കൂട്ടായ്മയുടെ ഭാഗമാണ്. മത്സ്യത്തൊഴിലാളികൾ ഒന്നും ആഗ്രഹിക്കാതെയാണ് ദൗത്യത്തിനിറങ്ങിയത്. പിന്നീടാണ് സർക്കാരിന്റെ ധനസഹായ പ്രഖ്യാപനമൊക്കെ വരുന്നത്. ഈ ഐക്യം കാത്തുസൂക്ഷിക്കണം. ശരിയായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിൽ സംശയത്തിന്റെ കാര്യമില്ല. വീഴ്ചയിൽ കരഞ്ഞിരിക്കാൻ നാം തയ്യാറല്ല. നാം നമ്മുടെ നാടിനെ കൂടുതൽ ഉയരത്തിലേക്ക് ഉയർത്തുക. നമ്മളെ അറിയാവുന്ന എല്ലാവരും കേരളത്തെ സ്നേഹിക്കുകയാണ്. കേരളത്തിന് വന്ന പരിക്കിനെ അവർ സ്വയം പരിക്കായി കാണുന്നു. അമേരിക്കയിലെ ഫേസ്ബുക്ക് കൂട്ടായ്മ കേരളത്തിന് ശേഖരിച്ചത് $1.6 മില്യൺ ആണ്. അവർ 10 കോടി രൂപ കൈമാറി. രക്ഷാപ്രവർത്തനത്തിനിടെ സാരമായി പരിക്കേറ്റ രത്നാകരന് ഭൂമിയും വീടും നൽകുന്നത് പരിഗണനയിലാണെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു. തൊഴിലാളികളെ പൊന്നാടി അണിയിച്ച് മുഖ്യമന്ത്രി പ്രശംസാപത്രവും ഉപഹാരവും കൈമാറി. കൂടുതൽ വാർത്തകൾക്കായി വൺ ഇന്ത്യ മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.